ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു സ്വിച്ചുമ്മേൽ ഒരു ലൈറ്റ് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ളത് പഠിക്കാം. ഇതെല്ലാ വയർമാൻമാർക്കും അറിയുന്ന കാര്യമാണ്. വയർമാൻ ലൈസൻസിന് പഠിക്കുന്നവർക്കും അത് എക്സാമിനായിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കും ഇതൊരു ഉപകാരമായിട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് പഠിക്കാം. ആദ്യം നമുക്ക് എടുക്കുന്നത് ഒരു വൺ വേ സ്വിച്ചാണ്. ഒരു സ്വിച്ചിന്മേൽ ഒരു ലൈറ്റാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. വൺ വേ സ്വിച്ച് എടുക്കണം. ഒരു ബൾബ് വേണം, ബൾബ് ഹോൾഡർ വേണം, പിന്നെ കുറച്ച് വയറിൻ്റെ കഷ്ണം. അപ്പോൾ വൺ വേ സ്വിച്ച് കണ്ടിട്ടില്ലേ കാണാം. നമുക്ക് ഇതാണ് വൺ വേ സ്വിച്ച് എന്ന് പറയുന്നത്. ഒരു ഭാഗത്തേക്ക് മാത്രമേ ഡയറക്ഷനുള്ളൂ. 2 പോയിൻ്റ് ഉള്ളൂ. 2 പോയിൻ്റാണ് അതിനുണ്ടാവുക. ഇത് നമുക്ക് എങ്ങനെ കണക്ഷൻ കൊടുക്കുന്നതെന്ന് പഠിക്കാം. ഡയഗ്രാം വെച്ചാണ് ഞാൻ പഠിപ്പിക്കുന്നതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള വശം ഞാൻ വേറൊരു വീഡിയോ ഇടുന്നുണ്ട്, അതിൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനൽ പിന്നീട് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം വൺ വേ സ്വിച്ചാണ്. വൺ വേ സ്വിച്ച് വരുമ്പോൾ ഇതിൻ്റെ നമുക്ക് ഡയറക്ഷൻ അറിയാം. ഡയറക്ഷൻ ഇതിൻ്റെ ഇതിൻ്റെ കമ്പൻ്റെ പേരുണ്ടാവും. കമ്പൻ്റെ പേരിൻ്റെ ഡയറക്ഷൻ നോക്കിയിട്ടാണ് നമ്മൾ സ്വിച്ച് ഫിറ്റ് ചെയ്യാം. അതായത് ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ പേരുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ വെക്കുക. ഒരിക്കലും തല കുത്തനെ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഓപ്പോസിറ്റ് ഇടുമ്പോഴാണ് അത് ഓണാവുള്ളൂ. നമുക്ക് കണക്ഷൻ വൺ വേസിൽ ഒരു വയർ എടുത്തിട്ട് ഇവിടെ കണക്ഷൻ കൊടുക്കുക. ഇവിടെ കണക്ഷൻ കൊടുത്തിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു പ്ലഗിലേക്കോ അല്ലെങ്കിൽ സർക്യൂട്ട് പിന്നകത്തേക്കോ ഫേസ് ഒരു സ്വിച്ചിലേക്ക് കൊടുക്കുക. ഫേസ് വയർ കൊടുക്കുക. മറ്റേ അടുത്ത പോയിൻ്റ് എടുത്തിട്ട് ഈ പോയിന്റിൽ നിന്ന് നേരെ ബൾബ് ഹോൾഡറിൻ്റെ ബൾബിലോട്ട് കൊടുക്കുക. അപ്പോൾ സ്വിച്ചിൽ നിന്നുള്ള കണക്ഷൻ കഴിഞ്ഞു. ഒരിക്കലും ന്യൂട്രൽ സ്വിച്ചുമായിട്ട് ബന്ധിപ്പിക്കരുത് ഈ കണക്ഷനിൽ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ട് ആവാനൊരു സാധ്യതയുണ്ട്. പിന്നെ എടുക്കാനുള്ളത് ന്യൂട്രൽ ഡയറക്റ്റായിട്ട് ബൾബ് ഹോൾഡറിൽ നമ്മളെ സ്വിച്ച് ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നാണോ കറണ്ട് എടുക്കുന്നത് അവിടെ നിന്ന് ന്യൂട്രൽ ഡയറക്റ്റ് ബൾബ് ഹോൾഡർ എടുക്കുക. സ്വിച്ച് ഓൺ ആക്കിയാൽ കറണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കത്തുന്നതാണ്. നമുക്കിതിൻ്റെ കണ്ടീഷൻ നോക്കാം. വയർമാൻ ലൈസൻസിന് ചോദിക്കുമ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ അവർ പറഞ്ഞത് ഇത് നമുക്ക് തരില്ല. നമ്മൾ ഈ കണ്ടീഷൻ വെച്ചിട്ട് നമ്മളിത് വരയ്ക്കണം ആദ്യം. പിന്നെ ഇതിൻ്റെ പ്രാക്ടിക്കൽ ചെയ്യണം. എന്നാലേ കംപ്ലീറ്റ് പ്രാക്ടിക്കൽ ചെയ്ത് അത് അവർ സപ്ലൈ കൊടുത്ത് നോക്കിയിട്ട് വർക്കാണെങ്കിൽ മാത്രമേ നമുക്ക് അപ്രൂവൽ ആവും, എക്സാം പാസ്സാവും. അപ്പോൾ ഇതിൻ്റെ ഡയറക്ഷൻ ഇങ്ങനെ അവർ വരച്ചത് ആരോ മാർക്ക് ഇട്ടിട്ടാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൻ്റെ അവർ ഉദ്യോഗസ്ഥന്മാർ വരച്ച് തരിക. അങ്ങനെ വരച്ച് തന്നിട്ട് അല്ലെങ്കിൽ എക്സാം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ വരച്ച് തന്നത്. ഈ ആരോ മാർക്ക് മേലക്കാണ്. മേലക്ക് പറഞ്ഞാൽ ഇതേപോലെ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ആരോ മാർക്കിൻ്റെ ഭാഗം ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ ഇത് ഓഫാണ്. ഓഫാകുമ്പോൾ ലാമ്പ് എന്തായിരിക്കും? ഓഫായിരിക്കും. പിന്നെ ആരോ മാർക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലാമ്പ് ഇടാറുണ്ട്. അതായത് ഇങ്ങനെ ആരോ മാർക്ക് താഴേക്കാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഓണാണ്, ഓൺ ഓപ്ഷനിലായിരിക്കും. അപ്പോൾ ഈ കണക്ഷൻ ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, അത് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തത് വരാൻ പോകുന്നത് 2 വേ കണക്ഷൻ. അതായത് സ്റ്റെയർകേസ് വയറിങ്, ഹോസ്പിറ്റൽ വയറിങ്, ഓഡോൺ വയറിങ്, മാസ്റ്റർ സ്വിച്ചിൻ്റെ കണക്ഷൻ എന്നിങ്ങനെയാണ് ഇടാൻ പോകുന്നത്. എല്ലാവരും വീഡിയോകൾ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അമർത്തുക. ഓക്കെ ഫ്രണ്ട്സ്.